അഭിഭാഷകനും പ്രചോദനമായിരുന്നു ഡെവിൾസ് അഡ്വക്കേറ്റ് എന്ന വിളിപ്പേരുള്ള രാംജത്ത് മലാനി. നിയമ അധ്യാപകൻ എന്ന നിലയിലും അദ്ദേഹത്തിന്റെ പ്രവർത്തനം സ്തുത്യർഹമായിരുന്നു. മഹാനായ അഭിഭാഷകനും സഹായം തേടിയെത്തുന്ന ഏതൊരു അഭിഭാഷകനെയും സഹായിക്കുന്ന വ്യക്തിയുമായിരുന്നു അദ്ദേഹം. സ്കൂൾ വിദ്യാഭ്യാസ കാലത്ത് ട്രിപ്പിൾ പ്രൊമോഷൻ ലഭിച്ച അദ്ദേഹം 17 വയസ്സിൽ നിയമ ബിരുദം നേടി. ഏറ്റവും ചെറുപ്രായത്തിൽ അഭിഭാഷകനായ വ്യക്തിയാണ് രാംജത്ത് മലാനി. ആദ്യ കക്ഷിയിൽ നിന്നും 1 രൂപയാണ് ഫീസ് വാങ്ങിയത്. മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ ഘാതകർക്കായി വാദിച്ചും ഹർഷദ് മേത്ത, കേതൻ പരേഖ് എന്നിവരുടെ കേസ് ഏറ്റെടുത്തും അഫ്സൽ ഗുരുവിന്റെ വധശിക്ഷയ്ക്കെതിരെയുള്ള കേസ് വാദിച്ചും അദ്ദേഹം അഭിഭാഷകൻ എന്ന തന്റെ പ്രൊഫഷനോട് നീതി പുലർത്തി. 2G സ്പെക്ട്രം കേസിൽ DMK MB കനിമൊഴി, UDTech MD സഞ്ജയ് ചന്ദ്ര എന്നിവർക്ക് വേണ്ടിയും ഹാജരായത് ഇദ്ദേഹമാണ്. രാംജത്ത് മലാനി സുപ്രീംകോടതിയിൽ ഒരു കാലത്ത് ഏറ്റവും അധികം ഫീസ് വാങ്ങിയിരുന്ന ഒരു അഭിഭാഷകൻ മാത്രമല്ല, നിയമ പോരാളി കൂടിയായിരുന്നു. രാജ്യത്തെ ഒട്ടനവധി പ്രമാദവും പ്രമുഖവുമായ കേസുകളിൽ ഇദ്ദേഹം ഹാജരായിട്ടുണ്ട്. 1988 ആദ്യമായി അദ്ദേഹം രാജ്യസഭാ അംഗമാകുന്നത്. അന്നു മുതൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ മുൻനിരയിൽ നിറഞ്ഞു. 1996 വാജ്പേയി സർക്കാരിൽ നിയമ നീതിന്യായ കമ്പനികാര്യ വകുപ്പ് മന്ത്രിയായിരുന്നു. പിന്നീട് 1998 വാജ്പേയി സർക്കാരിന്റെ രണ്ടാം കാലഘട്ടത്തിൽ നഗരകാര്യ തൊഴിൽ മന്ത്രിയായി. 1999 വീണ്ടും നിയമ നീതിന്യായ കമ്പനികാര്യ വകുപ്പ് മന്ത്രിയാകുകയും ചെയ്തു. ചീഫ് ജസ്റ്റിസ് ആദർശ് സെയിൻ, അറ്റോർണി ജനറൽ സോളി സറാബ്ജി എന്നിവർ തമ്മിലുള്ള തർക്കം രൂക്ഷമായതോടെ പ്രധാനമന്ത്രി രാംജത്ത് മലാനിയോട് മന്ത്രിസ്ഥാനം രാജിവെക്കാൻ ആവശ്യപ്പെട്ടു. രാജ്യസഭയിൽ നടന്ന മിക്ക ചർച്ചകളിലും അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ വളരെയേറെ ശ്രദ്ധ നേടുകയും ചെയ്തിട്ടുണ്ട്. വിഭജനത്തിന് മുമ്പ് പാകിസ്ഥാനിലെ സിന്ധ് പ്രവിശ്യയിലുള്ള സിക്കാർപൂരിൽ 1923 സെപ്റ്റംബർ 14 രാം ഭൂൽചന്ദ് ജത്ത് മലാനി ജനിച്ചത്. അഭിഭാഷകനായി കരിയർ ആരംഭിച്ച ജത്ത് മലാനിയുടെ ആദ്യത്തെ പ്രശസ്തമായ കേസ് 1959 KM Nanavati വേഴ്സസ് സ്റ്റേറ്റ് ഓഫ് മഹാരാഷ്ട്രയാണ്. 2010 സുപ്രീംകോടതി ബാർ അസോസിയേഷൻ പ്രസിഡന്റായും അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.